കുട്ടിക്കുറുമ്പന്മാരെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? കഥയുടെ പേരാണ് കുരങ്ങനും മുതലയും. പണ്ടൊരു പുഴക്കരയിൽ ഒരു വലിയ നിറയെ പഴങ്ങളുള്ള ഒരത്തിമരമുണ്ടായിരുന്നു. അതിലാണ് കിട്ടുകുരങ്ങൻ താമസിച്ചിരുന്നത്. കിട്ടുകുരങ്ങൻ ദിവസവും അത്തിപ്പഴം കഴിക്കും. കുറേ അത്തിപ്പഴം താഴെ പുഴയിലുള്ള ബാലുമുതലയ്ക്കും കൊടുക്കും. അങ്ങനെ കുരങ്ങനും മുതലയും നല്ല ചങ്ങാതിമാരായി. ഒരു ദിവസം ബാലുമുതലയ്ക്ക് കുറച്ചധികം അത്തിപ്പഴങ്ങൾ കിട്ടുകുരങ്ങൻ കൊടുത്തു. ബാലുമുതല ആ പഴങ്ങളെല്ലാം എടുത്ത് തന്റെ വീട്ടിലേക്ക് പോയി. ഭാര്യയ്ക്ക് കൊടുത്തു. അത്തിപ്പഴങ്ങൾ കഴിച്ചു ഭാര്യ പറഞ്ഞു, ഈ അത്തിപ്പഴങ്ങൾക്ക് എന്തൊരു മധുരമാണ്. അപ്പോൾ ഇത് കഴിക്കുന്ന കുരങ്ങന്റെ ഹൃദയത്തിന് എന്തൊരു രുചിയായിരിക്കും. നാളെ തന്നെ അവനെ ഇങ്ങ് കൊണ്ടുവരണം. നമുക്ക് അവനെ കൊന്ന് അവന്റെ ഹൃദയം കഴിക്കാം. ചങ്ങാതിയായ കിട്ടുകുരങ്ങനെ കൊല്ലാൻ ആദ്യമൊന്നും ബാലുമുതല സമ്മതിച്ചില്ല. ഒടുവിൽ ഭാര്യയുടെ നിർബന്ധത്തിനു വഴങ്ങി ബാലുമുതല കിട്ടുകുരങ്ങനെ കൊണ്ടുവരാൻ തീരുമാനിച്ചു. അങ്ങനെ കുരങ്ങന്റെ അടുത്ത് ബാലുമുതല എത്തി. എന്നിട്ട് പറഞ്ഞു, കിട്ടു ചങ്ങാതി, എന്റെ ഭാര്യ നിനക്കായി നല്ലൊരു സദ്യ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അത് കഴിക്കാൻ എന്റെ വീട്ടിൽ പോകാം. സദ്യ എനിക്കിഷ്ടമാണ്. പക്ഷേ ഞാൻ എങ്ങനെ നിന്റെ വീട്ടിൽ വരും ചങ്ങാതി? വിഷമത്തോടെ കിട്ടു ചോദിച്ചു. നീ എന്റെ പുറത്ത് കയറിക്കോ, നിന്നെ ഞാൻ വീട്ടിലെത്തിക്കാം, മുതല പറഞ്ഞു. അങ്ങനെ മുതലയുടെ പുറത്ത് കയറി കിട്ടു ബാലുവിന്റെ വീട്ടിലേക്ക് യാത്രയായി. പുഴയുടെ മധ്യത്തിലെത്തിയപ്പോൾ മുതല പറഞ്ഞു, മണ്ടച്ചാരേ, സദ്യ കഴിക്കാനൊന്നുമല്ല നിന്നെ കൊണ്ടുപോകുന്നത്. എന്റെ ഭാര്യയ്ക്ക് കുരങ്ങിന്റെ ഹൃദയം കഴിക്കാനൊരാഗ്രഹം. നിന്നെ കൊന്ന് നിന്റെ ഹൃദയം എന്റെ ഭാര്യയ്ക്ക് കൊടുക്കാനാ നിന്നെ കൊണ്ടുപോകുന്നത്. കുരങ്ങന് ചതി മനസ്സിലായി. എങ്കിലും പേടിക്കാതെ കുരങ്ങൻ പറഞ്ഞു, അയ്യോ ചങ്ങാതി, ഇത് നീ നേരത്തെ പറയണ്ടേ. എന്റെ ഹൃദയം ഞാൻ മരത്തിൽ സൂക്ഷിച്ചു വച്ചിട്ടാണുള്ളത്. അയ്യോ, അപ്പോൾ നമ്മൾ എന്തു ചെയ്യും? മുതല ചോദിച്ചു. നമുക്ക് തിരിച്ചു പോയി ഹൃദയമെടുക്കാം. അങ്ങനെ കുരങ്ങനും മുതലയും തിരിച്ച് അത്തിമരച്ചോട്ടിലെത്തി. വേഗം പോയി ഹൃദയമെടുത്തുകൊണ്ടുവാ, മുതല പറഞ്ഞു. കിട്ടുകുരങ്ങൻ ചാടി അത്തിമരത്തിൽ കയറി. എന്നിട്ട് പറഞ്ഞു, മണ്ടൻ മുതലേ, ആർക്കെങ്കിലും ഹൃദയമെടുത്ത് മരത്തിൽ സൂക്ഷിക്കാൻ കഴിയുമോ? സ്വന്തം സുഹൃത്തിനെ വഞ്ചിച്ച നീ ഇനി ഇങ്ങോട്ട് വരണ്ട. എനിക്കിങ്ങനെ ഒരു ചതിയൻ ചങ്ങാതിയുമില്ല, നിനക്ക് അത്തിപ്പഴവുമില്ല. ഇളിഭ്യനായ മുതല തിരിച്ചുപോയി.